Hi friends, welcome to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മളിപ്പോൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ 6 മാസം പ്രായമായിട്ടുള്ള 6 മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് രൂപത്തിലുള്ള ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ കുറുക്കൊക്കെ ഉണ്ടാക്കാൻ പാടായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ കെറ്റിലുണ്ടെങ്കിൽ ആ കെറ്റിൽ വെച്ചിട്ട് എങ്ങനെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സാധാരണ ഇപ്പോഴത്തുള്ള മിക്ക ഹോട്ടലുകളിലും കെറ്റിൽ എന്ന് പറയുന്ന ആ ഒരു സംഭവം കാണും, പക്ഷെ അത് കുറേ പേര് യൂസ് ചെയ്യുന്നതാണ്. അതിനേക്കാൾ നല്ലത് നമ്മളുടെ കയ്യിൽ കെറ്റിലുണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പൊ നമുക്ക് ഏതായാലും കെറ്റിൽ ഉപയോഗിച്ചിട്ട് കുറുക്കുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കെറ്റിൽ കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് എന്താണ്? ദേ ഈ കെറ്റിൽ. അപ്പൊ എൻ്റെ കയ്യിലുള്ള കെറ്റിൽ ദേ ഈ ടൈപ്പിലുള്ള ഒരെണ്ണമാണ്. കണ്ടോ, അത്യാവശ്യം നമുക്ക് കഴുകാനും എളുപ്പം ഉള്ള കണക്ക് കുറച്ച് വിസ്താരമുള്ള ടൈപ്പിലുള്ള ഒരെണ്ണം വാങ്ങുക, അതാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ നമുക്ക് വേണ്ടത് ദേ ഇതുപോലെ ഒരു നീളമുള്ള ഒരു തവിയാണ് വേണ്ടത്. സ്റ്റീലിട്ട് ഇതിനകത്ത് ഇളക്കാൻ പാടില്ല, നീളമുള്ളൊരു തടിയിലുള്ള തവി. പിന്നെ നമ്മൾ കുറുക്കലിന് യൂസ് ചെയ്യുന്ന പൗഡർ ഏതാണെന്ന് വെച്ചാൽ അത്. പിന്നെ പതരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കരിപ്പെട്ടിയാണ്. പിന്നെ നമുക്ക് വെള്ളം, പിന്നെ നിങ്ങൾക്ക് പാല് അവൈലബിൾ ആയിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലെടുക്കാം. അപ്പൊ നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം നമുക്ക് ഈ കരിപ്പെട്ടിയാണ് എടുക്കുന്നതെങ്കിൽ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അലിയിക്കുക, എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അരിച്ച് നമുക്ക് ഈ കെറ്റിലേക്ക് തന്നെ ഇങ്ങനെ ഒഴിക്കാം. ഇത് ഒരു അര ഗ്ലാസ്സിലാണ്, ഈ ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിൽ 1 ഗ്ലാസ് പാല് ചേർക്കുകയാണ്. നിങ്ങൾക്ക് പാല് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വെള്ളം ആയാലും മതി. പാല് കുറുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ലാസ്റ്റ് നമ്മൾ ഒരു കുറച്ചുകൂടെ വെള്ളം ചേർക്കുക. ദേ ഇത്രേ. ഇനി നമ്മുടെ കുറുക്കിന്റെ പൊടി, ഇതിപ്പോ ഞാൻ കുറെ ധാന്യങ്ങൾ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഒരു പൊടി മാത്രം, ഇപ്പൊ കുവരക് മാത്രം അങ്ങനെ കുറുക്കി കൊടുക്കുന്നതിനേക്കാൾ നല്ലത് കുറെ ധാന്യങ്ങൾ ചേർത്ത് പൊടിച്ച് അതുപോലെ ഒരു ഹെൽത്ത് മിക്സ് ആക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു 1.5 വയസ്സൊക്കെ ആയ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലുള്ള കുറുക്ക് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതേ ഞാനിവിടെ ഒരു 2 സ്പൂണാണ് ഇടുന്നത്. ഈ സ്പൂണിന് ഇതേ 2 സ്പൂൺ. ഇതിട്ടതിന് ശേഷം നമുക്ക് ഈ തവി കൊണ്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയൊന്നും വരാതെ ആദ്യം നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ ഇത് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഓഫ് ചെയ്തിട്ടു. ഞാൻ ഇപ്പോൾ ഓഫ് ചെയ്തു. നമുക്കറിയാം ആ തിളച്ച് വരുന്ന അനുസരിച്ച് നമുക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും. ഇനി ഓൺ ചെയ്യാണ്. ഓഫ് ചെയ്യാണ്. വീണ്ടും ഓണാക്കുക.
കണ്ടോ, നന്നായിട്ട് ചൂടായി വരുന്നുണ്ട് അത്. വീണ്ടും ഞാൻ ഓഫ് ചെയ്യാണ്. ഇത് നമുക്ക് ഓണാക്കാം. ഇത് കുറുകി വരുന്നുണ്ട്. തിളച്ചു തുടങ്ങി. ഞാൻ ഓഫ് ചെയ്യാണ്. ഇനി നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. നന്നായിട്ട് തിളച്ചു കണ്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇത് കണ്ടോ, ഇതിപ്പോ ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ അത് ഒന്നുകൂടെ ഓണാക്കിയിട്ട് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുകയാണ്. ഇപ്പോഴും നന്നായിട്ട് അത് തിളച്ച് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. വളരെ കുറച്ച് സമയം എടുക്കത്തുള്ളൂ. നമുക്ക് നല്ലോണം വേവുകയും ചെയ്യും ഇത്. അതിനാണ് നമ്മളിത് ഓഫ് ചെയ്തിട്ട് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഓണാക്കി അങ്ങനെ ഉപയോഗിക്കുന്നത്. നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഒറ്റയടിക്ക് നമ്മളിപ്പോൾ ഇത് ഓണാക്കിയിട്ടങ്ങ് ഇത് കുറുക്കി എടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കുറുകി വരികയും ചെയ്യും, വേഗത്തുമില്ല. അതിനാണ് ഇത് നിർത്തി നമ്മളിത് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഇത് കറക്റ്റ് കുറുക്കിന്റെ പരുവമായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, ഇതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ കുറുക്ക്. കണ്ടോ, നല്ല കുറുകി നല്ല കറക്റ്റ് പരുവായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വേവുകയും ചെയ്യും. അതിനാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് നിർത്തി നമ്മളിത് കുറുക്കി എടുക്കണം. അല്ലാതെ ഒറ്റയടിക്ക് കുറുക്കി എടുക്കരുത്. ഓക്കെ, അതാണ് ഇതിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ കുറുക്കൊക്കെ നമുക്കിപ്പോൾ ഹോട്ടൽ റൂമിലൊക്കെ താമസിക്കുകയാണെങ്കിൽ അവിടെ വെച്ച് തന്നെ ഇതുപോലെ കെറ്റിലുണ്ടെങ്കിൽ കുറുക്കുണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്ലാസ്കിലൊക്കെ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ പോകുന്ന വഴിക്കും നമുക്ക് കൊടുക്കാം. അപ്പം ഞാൻ എൻ്റെ മോനിപ്പോൾ ഒരു 3 വയസ്സാവാൻ പോവാണ്. ഞാൻ ഇപ്പോഴും ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ ഈ കെറ്റിൽ കൊണ്ടുപോകാറുണ്ട്. അവന് കുറുക്കുണ്ടാക്കി കൊടുക്കാറുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനിയും ഇതുപോലെയുള്ള നല്ല വീഡിയോസുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.